വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നമ്മുടെ സിലബസ് പ്രകാരമുള്ള രണ്ട് ടോപ്പിക്കാണ്. രണ്ട് ടോപ്പിക് ബാക്ക് ടു ബാക്ക് ഈ വീഡിയോയിൽ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തു പോകുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷനും ഇറിഗേഷൻ എഞ്ചിനീയറിംഗുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ സെപ്റ്റംബർ 24 ഓവർസിയർ ഡ്രാഫ്റ്റ്സ്മാൻ എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും സിലബസ് പ്രകാരവുമുള്ള ഏതെങ്കിലും രണ്ട് ടോപ്പിക്സാണ് ഇങ്ങനെയുള്ള വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം ഫൗണ്ടേഷൻസ് ആണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിൽഡിംഗ് കൺസ്ട്രക്ഷനിലെ. അപ്പോൾ നമുക്കറിയാം ഫൗണ്ടേഷൻ മെയിൻലി രണ്ട് ടൈപ്പ് ഉണ്ട്. ഷാലോ ഫൗണ്ടേഷനുമുണ്ട്, ഡീപ്പ് ഫൗണ്ടേഷനുമുണ്ട്. പേരിൽ തന്നെ ഉണ്ട്. എന്താണ് ഷാലോ ഫൗണ്ടേഷൻ? ഷാലോ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെപ്ത് കുറവായിരിക്കും. ബ്രെഡ്ത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡെപ്ത് കുറവായിട്ടുള്ള ഫൗണ്ടേഷനാണ് നമ്മൾ ഷാലോ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തേത് ഡീപ്പ് ഫൗണ്ടേഷൻ. എന്താണ് ഡീപ്പ് ഫൗണ്ടേഷൻ? ഡീപ്പാണ്, അതായത് ഡെപ്ത് കൂടുതലാണ്. ബ്രെഡ്ത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ ഡെപ്ത് കൂടുതലായിട്ടുള്ള ഫൗണ്ടേഷനെയാണ് നമ്മൾ ഡീപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഷാലോ ഫൗണ്ടേഷൻ്റെ താഴെ വരുന്ന ഡിഫറെൻറ്റ് കാറ്റഗറീസും ഡീപ്പ് ഫൗണ്ടേഷൻ്റെ താഴെ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്സുമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഷാലോ ഫൗണ്ടേഷൻ്റെ താഴെ വരുന്നതാണ് ടൈപ്പാണ് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ്, രണ്ടാമത്തേത് കമ്പൈൻഡ് ഫൂട്ടിംഗ്, മൂന്നാമത്തെ സ്ട്രാപ്പ് ഫൂട്ടിംഗ്, നാലാമത്തെ മാറ്റ് അല്ലെങ്കിൽ റാഫ്റ്റ് ഫൗണ്ടേഷൻ. ഇങ്ങനെ 4 ടൈപ്പാണ് ഷാലോ ഫൗണ്ടേഷൻസ് ഉള്ളത്. ഓക്കെ, ഇനി അടുത്തത് ഡീപ്പ് ഫൗണ്ടേഷനാണ്. ഡീപ്പ് ഫൗണ്ടേഷനകത്ത് 2 എണ്ണം വരും, പൈൽ ഫൗണ്ടേഷനും വെൽ അല്ലെങ്കിൽ കേസൺ ഫൗണ്ടേഷൻ. ഓക്കെ, അപ്പം ഡീപ്പ് ഫൗണ്ടേഷനകത്ത് 2 എണ്ണം മാത്രമേ ഉള്ളൂ, പൈൽ ഫൗണ്ടേഷൻ, വെൽ അല്ലെങ്കിൽ കേസൺ ഫൗണ്ടേഷൻ എന്ന് പറയും. ഷാലോ ഫൗണ്ടേഷനകത്ത് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ്, കമ്പൈൻഡ് ഫൂട്ടിംഗ്, സ്ട്രാപ്പ് ഫൂട്ടിംഗ്, മാറ്റ് ഓർ റാഫ്റ്റ് ഫൗണ്ടേഷൻ. ഇങ്ങനെ 4 ടൈപ്പാണ് ഷാലോ ഫൗണ്ടേഷനകത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഫൗണ്ടേഷൻ ബേസിക്കലി 2 ടൈപ്പായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നു, ഷാലോ ഫൗണ്ടേഷൻ ആൻഡ് ഡീപ്പ് ഫൗണ്ടേഷൻ. ഷാലോ ഫൗണ്ടേഷൻ ഡെപ്ത് വിൽ ബി ലെസ് ദാൻ ഓർ ഈക്വൽ ടു ബ്രെഡ്. ഡീപ്പ് ആണെങ്കിൽ ഡെപ്ത് കൂടുതലായിരിക്കും ബ്രെഡ്ത്തിനേക്കാൾ. ഓക്കെ, ഇനി നമുക്ക് ഓരോ ടൈപ്പ് നോക്കാം. ആദ്യത്തെ ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് ആണ്. പേരിനകത്ത് തന്നെയുണ്ട് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ്. അതെന്താണ് ചെയ്യുന്നത്? ഒരൊറ്റ സിംഗിൾ കോളത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫൂട്ടിങ്ങിനെയാണ് നമ്മൾ ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ഫിഗർ കാണാം. ഒരൊറ്റ കോളം കണ്ടോ, ഒരു കോളത്തിന് താഴെ ഒരൊറ്റ ഫൂട്ടിംഗ് മാത്രം കൊടുത്തു പോകുന്ന ടൈപ്പ് ഓഫ് ഫൂട്ടിങ്ങിനെയാണ് നമ്മൾ ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. ഒരൊറ്റ ലോഡ് ഒരൊറ്റ കോളത്തിൽ നിന്നുള്ള ലോഡ് മാത്രം ആ ഫൂട്ടിംഗ് താങ്ങിയാൽ മതി. അങ്ങനെയുള്ളതിനെയാണ് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ടൈപ്പ് ഫൂട്ടിംഗ് ആണ് കമ്പൈൻഡ് ഫൂട്ടിംഗ്. അതായത് ഒരു കോളത്തിന് മുന്നേ നമ്മൾ ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് പറഞ്ഞെങ്കിൽ കമ്പൈൻഡ് എന്തായിരിക്കും? ഒന്നിൽ കൂടുതൽ മോർ ദാൻ 1 കോളത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫൂട്ടിംഗ് ആണ് കമ്പൈൻഡ് ഫൂട്ടിംഗ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റൈറ്റ് സൈഡിലെ ഫിഗറിനകത്ത് കാണാൻ പറ്റും, 2 കോളം കമ്പൈൻ ചെയ്ത് ഒരൊറ്റ ഫൂട്ടിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിനെയാണ് നമ്മൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. ഇനി കമ്പൈൻഡ് ഫൂട്ടിങ്ങിൻ്റെ താഴെ നിങ്ങൾക്ക് ഇവിടെ റെക്റ്റാങ്കുലർ ഷേപ്പാണ് കാണുന്നത്. റെക്റ്റാങ്കുലർ ആയിട്ട് കൊടുക്കാം, ട്രപ്പീസോയിഡലായിട്ട് കൊടുക്കാം. അത് വേറെ ഡിസൈൻ ക്രൈറ്റീരിയ ആയിട്ട് കുറച്ച് അഡ്വാൻസ്ഡ് ലെവലാണ് വരുന്നത്. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ഓഫ് ലോഡ് എവിടെ കോയിൻസൈഡ് ചെയ്യുന്നു, അപ്പോൾ അത് നിങ്ങൾ നോക്കണ്ട, ജസ്റ്റ് ഇത്രയും അറിഞ്ഞിരുന്നാൽ മതി. മോർ ദാൻ 1 കോളത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഫൂട്ടിങ്ങിനെയാണ് നമ്മൾ കമ്പൈൻഡ് ഫൂട്ടിംഗ് എന്ന് പറയുന്ന ഒരൊറ്റ സിംഗിൾ കോളത്തിനെ സപ്പോർട്ട് ചെയ്യുന്നത് ഐസൊലേറ്റഡ് ഫൂട്ടിംഗ് ആണ്. കമ്പൈൻഡ് ഫൂട്ടിങ്ങിനകത്ത് തന്നെ റെക്റ്റാങ്കുലർ ഫൂട്ടിങ്ങും വരാം, ട്രപ്പീസോയിഡൽ ഫൂട്ടിങ്ങും വരാം. അത്രയും ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ആദ്യത്തെ 2 ക്ലാസിഫിക്കേഷൻ. ഇനി മൂന്നാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രാപ്പ് ഫൂട്ടിംഗ് അഥവാ കാൻഡിലിവർ ഫൂട്ടിംഗ്. അപ്പോൾ ഈ 2 പേരും ഓർത്ത് വെക്കുക. ഓപ്ഷനിൽ എങ്ങനെ കൊടുത്താലും നിങ്ങളത് മനസ്സിലാക്കുക. സ്ട്രാപ്പ് ഫൂട്ടിംഗ് അഥവാ കാൻഡിലിവർ ഫൂട്ടിംഗ് എന്നാണ് പേര്. ഇതും എന്ത് തന്നെയാണ്, 2 ഫൂട്ടിംഗ് 2 or more ഫൂട്ടിങ്സിനെയാണ് നമ്മൾ കമ്പൈൻ ചെയ്യുന്നത്. ഓക്കെ, കംപ്രൈസസ് 2 or more footings of individual columns connected by a beam called as strap. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും 2ൽ കൂടുതൽ കോളമുണ്ട്. ഈ ഫിഗറിനകത്ത് 2 കോളമുണ്ട്. ഈ 2 കോളവും നമ്മൾ എന്ത് വെച്ച് കണക്ട് ചെയ്യുന്നുണ്ട്? ഫൂട്ടിംഗ് കണക്ട് ചെയ്യുന്നുണ്ട്. അതുകൂടാണ്ട് ഒരു എക്സ്ട്രാ ബീം നമ്മൾ കൊടുക്കുന്നുണ്ട് ഇടയ്ക്ക്. ആ ബീമിനെ പറയുന്ന പേരാണ് സ്ട്രാപ്പ് ബീം എന്ന് പറയും. ഓക്കെ, അപ്പം നമ്മുടെ കംപ്രൈസസ് 2 or more footings of individual columns connected by a beam known as strap. അങ്ങനെയുള്ള കണക്റ്റഡ്, അതായത് എക്സ്ട്രാ ഒരു ബീം വെച്ചിട്ട് നമ്മൾ സ്ട്രാപ്പ് ബീം എന്ന് പറയുന്ന
ബീം വെച്ചിട്ട് കണക്ട് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ഫൂട്ടിങ്ങിനെയാണ് സ്ട്രാപ്പ് ഫൂട്ടിംഗ് അഥവാ കാൻറ്റിലീവർ ഫൂട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എക്സ്ട്രാ പേരുകൂടി ഓർക്കുക, കാൻറ്റിലീവർ ഫൂട്ടിംഗ്. ഓക്കെ, ഇനി ഫോർത്ത് ടൈപ്പ് ഓഫ് ഫൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ മാറ്റ് ആൻഡ് റാഫ്റ്റ് ഫൗണ്ടേഷനാണ്. അതായത് നമ്മുടെ സ്ട്രക്ചറിൻ്റെ കീഴെയുള്ള എൻറ്റയർ ഏരിയയും അതുപോലെ തന്നെ എല്ലാ വോളിനെയും കോളയും കണക്ട് ചെയ്യാൻ വേണ്ടി ഒരൊറ്റ മാറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്ന ഫൂട്ടിംഗ്, ഒരു ഇൻഡിവിജ്വൽ ഫൂട്ടിംഗ് കൊടുക്കാതെ എൻറ്റയർ ഏരിയ ഒരു മാറ്റ് പോലെ കവർ ചെയ്ത് കൊടുക്കുന്ന ടൈപ്പ് ഓഫ് ഫൗണ്ടേഷനാണ് മാറ്റ് ആൻഡ് റാഫ്റ്റ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഗ്രില്ലേജ് ഫൗണ്ടേഷനൊക്കെ ഉണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റീൽ സാങ്ഷൻസ് വെച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും അറ്റ്ലീസ്റ്റ് ഈ 4 ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ഓഫ് ഫൗണ്ടേഷൻസ് ഒന്ന് നോക്കി വെക്കുക. മാറ്റ് ആൻഡ് റാഫ്റ്റ് ഫൗണ്ടേഷൻ, ഐസൊലേറ്റഡ്, കമ്പൈൻഡ് ആൻഡ് സ്ട്രാപ്പ് ഫൂട്ടിംഗ്. ഓക്കെ, ഇനി അടുത്തത് കോഫർ ഡാംസ് ആണ്. അപ്പോൾ ഈ പേര് പലപ്പോഴും ഡാംസിൻ്റെ കൂടെയൊക്കെ തെറ്റിദ്ധരിച്ച് വരാവുന്ന ഒരു ടേമാണ്. അതുകൊണ്ടാണ് ഞാൻ കോഫർ ഡാംസ് എന്താണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോഫർ ഡാംസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ടെമ്പററി എൻക്ലോഷേഴ്സ് ഇൻ എ റിവർ, ലേക്ക് എക്സെട്ര. റിവർ അതുപോലെ തന്നെ ലേക്ക് അതിനൊക്കെ ഉള്ള ഒരു ടെമ്പററി എൻക്ലോഷറാണ് ബിൽഡ് അറൗണ്ട് ദ വർക്കിംഗ് ഏരിയ. അതായത് ഇപ്പോൾ നമ്മൾ അവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുന്നെങ്കിൽ ആ വർക്കിംഗ് ഏരിയയുടെ ചുറ്റും ബിൽഡ് ചെയ്യുന്ന ഒരു ടെമ്പററി എൻക്ലോഷറിനെയാണ് കോഫർ ഡാം എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ശരിക്കും വർക്കേഴ്സിന് ഡ്രൈ പ്ലാറ്റ്ഫോം കൊടുക്കാനായിട്ട്. അതായത് വെള്ളം ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന സമയത്ത് ആ സ്ഥലത്തുള്ള ആ പർട്ടിക്കുലർ ഏരിയയിലുള്ള വെള്ളം മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ടെമ്പററി എൻക്ലോഷേഴ്സ് ഇൻ എ റിവർ, ലേക്ക് എക്സെട്രയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോഫർ ഡാംസ് എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ കോഫർ ഡാം വെച്ചിട്ട് ഒരു ടെമ്പററി എൻക്ലോഷർ ഉണ്ടാക്കിയാൽ കൂടി ഫ്രീക്വൻ്റ് ആയിട്ട് നമ്മൾ വെള്ളം പമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം എന്താണ്? ഇറ്റ്സ് കോൺസ്റ്റൻ്റ്ലി നീഡഡ് ബിക്കോസ് സം എമൗണ്ട് ഓഫ് വാട്ടർ വിൽ ലീക്ക് ത്രൂ കോഫർ ഡാം ആൻഡ് ഫൗണ്ടേഷൻ. കോഫർ ഡാം വഴിയും ഫൗണ്ടേഷൻ വഴിയൊക്കെ കുറച്ച് വെള്ളം നമുക്ക് വീണ്ടും ലീക്ക് ചെയ്യും. പക്ഷേ നമ്മളത് പമ്പ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നിരുന്നാൽ കൂടി ഒരു ഡ്രൈ പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന ടെമ്പററി എൻക്ലോഷേഴ്സിനെയാണ് കോഫർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് ക്ലിയർ ആണല്ലോ. കോഫർ ഡാം എന്ന് പറഞ്ഞാൽ ടെമ്പററി എൻക്ലോഷേഴ്സ് ഇൻ റിവർ, ലേക്ക് എക്സെട്ര ബിൽഡ് അറൗണ്ട് എ വർക്കിംഗ് ഏരിയ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും എക്സ്കവേഷൻ വർക്കോ ഒക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ അവിടെ നിൽക്കുന്ന വർക്കേഴ്സിനൊരു ഡ്രൈ പ്ലാറ്റ്ഫോം കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് ഒരു വെള്ളമില്ലാത്ത പ്രതലത്തിൽ നിന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടെമ്പററി എൻക്ലോഷേഴ്സ് ഉണ്ടാക്കുന്നു, റിവർ, ലേക്ക് എക്സെട്ര. അതിനെയാണ്, ആ ടെമ്പററി എൻക്ലോഷറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കോഫർ ഡാം എന്ന് പറയുന്നത്. അപ്പോൾ കൺസ്ട്രക്ഷൻ്റെ സമയത്തും വെള്ളത്തിൻ്റെ ലീക്കേജ് ഉണ്ടാവുന്നത് കൊണ്ട്, അതായത് കോഫർ ഡാമിൻ്റെ ഇടയ്ക്കൂടെ അതുപോലെ തന്നെ നമ്മൾ എക്സ്കവേറ്റ് ചെയ്യുന്ന ഫൗണ്ടേഷനിൽ കൂടെയും തന്നെ കോൺസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, വെള്ളം പമ്പ് ചെയ്തുകൊണ്ടും കൂടി ഇരിക്കണം. ഓക്കെ, പക്ഷേ എന്നിരുന്നാൽ കൂടി ഒരു പരിധി വരെ ഡ്രൈ പ്ലാറ്റ്ഫോം നമുക്ക് കോഫർ ഡാംസ് വഴി കിട്ടും. ഇനി ടൈപ്സ് ഓഫ് കോഫർ ഡാമും കൂടി നമ്മുടെ സിലബസിൽ പറഞ്ഞിട്ടുണ്ട്. അത് എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. കാൻറ്റിലീവർ ഷീറ്റ് പൈൽ കോഫർ ഡാം ആണെങ്കിൽ നമ്മൾ സ്മോൾ ഹൈറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാൻറ്റിലീവർ ഷീറ്റ് പൈൽ കോഫർ ഡാം സ്യൂട്ടബിൾ ഫോർ സ്മോൾ ഹൈറ്റ്സ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ബ്രേസ്ഡ് കോഫർ ഡാംസ്. ബ്രേസ്ഡ് കോഫർ ഡാംസ് ആണെങ്കിൽ സ്മോൾ ടു മോഡറേറ്റ് ഹൈറ്റ് വരെ എക്കണോമിക്കലാണ് ബ്രേസ്ഡ് കോഫർ ഡാംസ്. ഓക്കെ, ഇനി മൂന്നാമത്തെ എർത്ത് എംബാക്ക്മെൻറ്റ് ടൈപ്പ് കോഫർ ഡാംസ്. എർത്ത് എംബാക്ക്മെൻറ്റ് ടൈപ്പ് കോഫർ ഡാംസ് ആണെങ്കിൽ യൂസ്ഡ് വെൻ ഏരിയ ടു ബി എക്സ്കവേറ്റഡ് ഇസ് ലാർജ്. വളരെ ലാർജ് ഏരിയ ആണ് നമുക്ക് എക്സ്കവേറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ടൈപ്പ് ഓഫ് കോഫർ ഡാം ഉപയോഗിക്കുന്നത് എർത്ത് എംബാക്ക്മെൻറ്റ് ടൈപ്പാണ്. ഇനി ഡബിൾ വാൾ കോഫർ ഡാംസ് ഉണ്ട്. അത് മോഡറേറ്റ് ഹൈറ്റിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ ഇസ് സെല്ലുലാർ ടൈപ്പ് കോഫർ ഡാം. സെല്ലുലാർ ടൈപ്പ് കോഫർ ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്മോളും മീഡിയം ഹൈറ്റിനും നമുക്ക് ഉപയോഗിക്കും. അപ്പം നമുക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, നമ്മൾ ഏത് ടൈപ്പ് സെലക്ട് ചെയ്യണം ഉള്ളത് നമുക്ക് എത്ര എക്സ്കവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ എത്ര ഡെപ്തിൽ എക്സ്കവേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് എത്ര ഏരിയ എക്സ്കവേറ്റ് ചെയ്യണം എന്നുള്ളതിന് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ കോഫർ ഡാംസ് ആയിരുന്നു പറഞ്ഞത്. കോഫർ ഡാംസിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് സിലബസിനകത്ത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ടൈപ്പും ഏതൊക്കെ ടൈപ്പ് എക്സ്കവേഷൻ, എത്ര ഡെപ്തിലുള്ള എക്സ്കവേഷൻ, എത്ര ഏരിയയിലുള്ള എക്സ്കവേഷൻ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പോൾ കോഫർ ഡാം എന്തായിരുന്നു? ടെമ്പററി എൻക്ലോഷർ ആണ്. ലേക്ക്, റിവർ എക്സെട്ര ചുറ്റിന് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? ഫോർ പ്രൊവൈഡിങ് ഓർ ഫോർ എക്സ്ക്ലൂഡിങ് വാട്ടർ ഡ്യൂറിങ് കൺസ്ട്രക്ഷൻ. അതിനെയാണ് നമ്മൾ കോഫർ ഡാംസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡീപ്പ് ഫൗണ്ടേഷനകത്ത് പൈൽ ഫൗണ്ടേഷൻ പിന്നീട് ഡിസ്കസ് ചെയ്യാം. അതിനകത്തുള്ള സെക്കൻഡ് ടൈപ്പായ വെൽ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ കേസൻസ് എന്നൊക്കെ പറയുന്ന എന്താണെന്ന് നോക്കാം. കേസൻസ് ആർ എ ബോക്സ് ലൈക്ക് സ്ട്രക്ചർ, റൗണ്ട് ഓർ റെക്റ്റാങ്കുലർ. അതായത് കേസൻസ്
ബേസിക്കലി പറയുവാണെങ്കിൽ നമ്മുടെ കേസൻസ് ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ്. അത് റെക്റ്റാങ്കുലർ ആവാം, സർക്കുലർ ആവാം. അത് ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അണ്ടർ വാട്ടറിലൊക്കെ ഫൗണ്ടേഷനൊക്കെ എക്സ്കവേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കേസൻ ഉപയോഗിക്കാം. അപ്പോൾ ഈ കേസൻ ശരിക്കും ഒരു വാട്ടർ ടൈറ്റ് റീറ്റെയിനിങ് സ്ട്രക്ചർ എന്ന് പറയാം. ഒരു ബോക്സ് ഷേപ്പിലുള്ള വാട്ടർ റീറ്റെയിനിങ് സ്ട്രക്ചറാണ്. അതിപ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബ്രിഡ്ജിൻ്റെ അബട്ട്മെൻറ്റോ അല്ലെങ്കിൽ പയേഴ്സോ ഒക്കെ നമുക്ക് വെള്ളത്തിൻ്റെ താഴേക്ക് എക്സ്കവേറ്റ് ചെയ്ത് പോകേണ്ട സമയത്ത് നമ്മൾ ബോക്സ് ലൈക്ക് സ്ട്രക്ചറായ കേസൻസ് ഉപയോഗിക്കുന്നു. അപ്പോൾ ശരിക്കും ഡീപ്പ് ഫൗണ്ടേഷൻ്റെ കീഴിൽ നമ്മൾ കേസൻസ് പറയാനുള്ള കാരണം തന്നെ കേസൻസ് എന്ന് പറഞ്ഞാൽ ഇറ്റ് ഇസ് എ ടൈപ്പ് ഓഫ് ഡീപ്പ് ഫൗണ്ടേഷൻ വിച്ച് ഇസ് യൂസ്ഡ് അണ്ടർ വാട്ടർ എന്ന് പറയാം. അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടല്ല, അണ്ടർ വാട്ടർ ഫൗണ്ടേഷൻ കൺസ്ട്രക്ഷൻ്റെ സമയത്ത് നമ്മൾ ഈ ബോക്സ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് അതിനെ നമ്മൾ കേസൻസ് അല്ലെങ്കിൽ വെൽ ഫൗണ്ടേഷൻ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ലൈക്ക് സ്ട്രക്ചേഴ്സ് ആണ്. അത് ഒന്നെങ്കിൽ നമുക്ക് ലാൻഡിൽ നിന്നോ വാട്ടറിൽ നിന്നോ സങ്ക് ചെയ്ത് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഓർത്തിരുത്തി വെക്കുക. ഡീപ്പ് ഫൗണ്ടേഷൻ ആണ്, അവിടെ നമ്മൾ അണ്ടർ വാട്ടറിലാണ് അത് ഉപയോഗിക്കുന്നത്. ഫൗണ്ടേഷൻ അതായത് വെള്ളത്തിനടിയിൽ ഫൗണ്ടേഷൻ എക്സ്കവേറ്റ് ചെയ്യേണ്ട കേസസ്, അതായത് നമ്മുടെ ബ്രിഡ്ജിൻ്റെ പയർ അബട്ട്മെൻറ്റ്, അതുപോലെ തന്നെ ബ്രേക്ക് വാട്ടർ, നമ്മുടെ ഡോക്ക് സ്ട്രക്ചേഴ്സ്, ഹാർബറിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷന് സമയത്ത് നമുക്ക് എക്സ്കവേറ്റ് ചെയ്യേണ്ടത് വെള്ളത്തിൻ്റെ അടിയിലാണ്. അതായത് നമുക്ക് ഫൗണ്ടേഷൻ കൊടുക്കേണ്ടത് വെള്ളത്തിൻ്റെ അടിയിലോട്ടാണ്. അപ്പോൾ അങ്ങനെ വരുന്ന അണ്ടർ വാട്ടർ കൺസ്ട്രക്ഷന് സഹായിക്കുന്ന ടൈപ്പ് ഓഫ് ബോക്സ് ലൈക്ക് സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, കേസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഒരു സംശയം ഉണ്ടാകും, എന്താണ് കേസനും കോഫർഡാമും തമ്മിലുള്ള വ്യത്യാസം. കേസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ട്യൂബുലാർ അല്ലെങ്കിൽ ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ്. അത് ലാൻഡിൽ നിന്ന് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് സങ്ക് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. എന്നാലും ഇത് രണ്ടിൻ്റെ ഡിഫറൻസ് ഒന്ന് നോക്കാം. അതിന് മുന്നായി ടൈപ്പ് ഓഫ് കേസൻസ് ഒന്ന് നോക്കാം. ആദ്യത്തെ കേസൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ കേസൺ ആണ്. ഓപ്പൺ കേസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഇസ് ഓപ്പൺ അറ്റ് ദ ബോട്ടം ആൻഡ് ദ ടോപ്പ്. പേരിലുള്ള പോലെ തന്നെ ടോപ്പും ബോട്ടവും ഓപ്പൺ ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കേസനെയാണ് നമ്മൾ ഓപ്പൺ കേസൺ എന്ന് പറയുന്നത്. അതിൻ്റെ താഴെ ഒരു കട്ടിങ് എഡ്ജൊക്കെ കാണും. അത് കാരണം നമുക്ക് സോഫ്റ്റ് മെറ്റീരിയലിലേക്ക് എക്സ്കവേറ്റ് ചെയ്യുന്ന താഴേക്ക് പെട്ടെന്ന് സിങ്ക് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്ര ഓർത്തിരുന്നാൽ മതി. ഓപ്പൺ കേസൺ എന്ന് പറഞ്ഞാൽ ഓപ്പൺ അറ്റ് ബോത്ത് ദ ബോട്ടം ആൻഡ് ദ ടോപ്പ്. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ബോക്സ് കേസൺ ആണ്. ബോക്സ് കേസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ടോപ്പ് ഓപ്പൺ ആയിരിക്കും, ബോട്ടം ക്ലോസ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഡെഫിനിഷനകത്ത് പറഞ്ഞായിരുന്നു ബോക്സ് കേസൺ ഒന്നുകിൽ നമുക്ക് ലാൻഡിലോ അതല്ലെങ്കിൽ വാട്ടറിലോ കൺസ്ട്രക്ട് ചെയ്യാം, എന്നിട്ട് കൊണ്ടുവന്ന് സിങ്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ വാട്ടറിൻ്റെ അടിയിലേക്ക് കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബോക്സ് കേസൺ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലാൻഡിലാണ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, എന്നിട്ട് അത് നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് ലാൻഡിൽ നിന്ന്, അതായത് ഒഴുക്കി കൊണ്ടുവരാമെന്ന് പറയത്തില്ലേ, നമുക്ക് പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ടുവന്ന് താഴേക്ക് സിങ്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം എന്താണ്, ഇത് ശരിക്കും ഒരു ഷെല്ലായിട്ട് പ്രവർത്തിക്കും. ഷെല്ലായിട്ട്, അതായത് നമ്മുടെ പയറിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സീ വോള്, നമ്മുടെ ബ്രേക്ക് വാട്ടർ, ജെത്തി, അങ്ങനെയുള്ള കൺസ്ട്രക്ഷൻ വർക്കിനൊക്കെ ഒരു പയർ പോലെ, അതായത് ഒരു ഷെല്ല് പോലെ അത് പ്രവർത്തിക്കും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ഉണ്ടാക്കിയിട്ട് അത് ഫ്ലോട്ട് ചെയ്ത് നമുക്ക് എവിടെയാണോ എക്സ്കവേറ്റ് ചെയ്യേണ്ട ആ പൊസിഷനിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്, എന്ത് ബോക്സ് കേസൺ. എന്നിട്ട് അത് ഒരു ഷെല്ലായിട്ട് അതിൻ്റെ നമുക്ക് വേണമെങ്കിൽ അത് പെർമനൻ്റ് ആയിട്ടും ഒക്കെ ഉപയോഗിക്കാം. കാരണം ഇനി നാളെ ഒരു ദിവസം നമുക്ക് വെള്ളം കയറാതെ ഇരിക്കാൻ അങ്ങനെയൊക്കെ ഉള്ള പേർപ്പസിന് നമുക്ക് എന്ത് ഉപയോഗിക്കാൻ പറ്റും, കേസൺ ഉപയോഗിക്കാൻ പറ്റും. ഇനി മൂന്നാമത്തെ ഒരു ടൈപ്പ് ഉണ്ട്, ന്യൂമാറ്റിക് കേസൺ എന്ന് പറയും. അത് ശരിക്കും ഓപ്പൺ കേസന് വളരെ സിമിലർ ആണ്, ഓപ്പൺ കേസൺ തന്നെയാണ്. പക്ഷേ അതിനകത്ത് നമുക്ക് എന്താണ് പ്രഷറിൻ്റെ ഒരു ഇൻഫ്ലുവൻസും കൂടിയുണ്ട്. ബാക്കി കൂടുതൽ നിങ്ങൾ അറിയേണ്ട, അത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ചോദിക്കത്തില്ല. അപ്പോൾ ന്യൂമാറ്റിക് കേസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമിലർ ടു ഓപ്പൺ കേസൻസ് ആണ്, പക്ഷേ അവിടെ പ്രഷർ ഉണ്ടാകും, പ്രഷറൈസ്ഡ് ആണ്. ഓക്കെ, അതെന്തിനാണ് ഓപ്പൺ കേസിൻ്റെ സ്ഥലത്ത് അതിനകത്തോട്ട് വെള്ളമോ സോയിലോ ഒക്കെ കയറി കഴിഞ്ഞാൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രഷറൈസ്ഡ് ചേമ്പറായിട്ട് ആണ് നമ്മുടെ ന്യൂമാറ്റിക് കേസൺ ഉള്ളത്. അപ്പോൾ 3 ടൈപ്പ് ഓഫ് കേസൺസ് ആണ് ഉള്ളത്. ഇനി നമുക്ക് കോഫർഡാമും കേസണും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. ആദ്യം നമുക്ക് നോക്കാം, ഇതാണ് നമ്മുടെ കേസൺ എന്തായിരുന്നു, ഇറ്റ്സ് എ ബോക്സ് ലൈക്ക് സ്ട്രക്ചർ റൗണ്ട് ഓർ റെക്റ്റാങ്കുലർ വിച്ച് ഇസ് സങ് ഫ്രം ദ സർഫസ് ഓഫ് എയ്തർ വാട്ടർ ഓർ ലാൻഡ് ടു സം ഡിസൈഡ് ഡെപ്ത്. ഞാൻ പറഞ്ഞായിരുന്നു ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ് കേസൺസ്. അത് റെക്റ്റാങ്കുലർ ആവാം, റൗണ്ട് ആവാം, ലാൻഡിൽ നിന്നോ വാട്ടറിൽ നിന്നോ ഫ്ലോട്ട് ചെയ്ത് കൊണ്ടുവന്ന് നമുക്ക് ഡിസൈഡ് ഡെപ്തിലൊക്കെ സിങ്ക് ചെയ്ത് കൊടുക്കാം. അതാണ് കേസൺ. ഇറ്റ് ഇസ് യൂസ് ഫോർ ദ പർപ്പസ് ഓഫ് പ്ലേസിംഗ് എ ഫൗണ്ടേഷൻ ഇൻ കറക്റ്റ് പൊസിഷൻ അണ്ടർ വാട്ടർ. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, നമുക്കൊരു അണ്ടർ വാട്ടർ ഫൗണ്ടേഷൻ കൺസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ ആ ഫൗണ്ടേഷനെ വാട്ടറിന് അടിയിലാണെങ്കിൽ അത് കറക്റ്റ് പൊസിഷനിൽ നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കറക്റ്റ് പൊസിഷനിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ഉപയോഗിക്കുന്നത്, കേസൺ ഉപയോഗിക്കുന്നത്. ഇനി കോഫർഡാം എന്താണെന്ന് നോക്കാം. കോഫർഡാം എന്ന് പറഞ്ഞാൽ ടെമ്പററി സ്ട്രക്ചറാണ്, which is built in a river, lake, etc. to remove water from an area and make it possible to carry out the construction work under reasonably dry condition.
അപ്പോൾ നമ്മുടെ വെള്ളത്തിന് ചുറ്റുമുള്ള, അതായത് നമ്മുടെ റിവർ ലേക്കിനൊക്കെ ചുറ്റും ഒരു ടെമ്പററി സ്ട്രക്ചറായിട്ട് നമ്മുടെ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലം ഒരു ഡ്രൈ ഏരിയ ആയിട്ട്, വെള്ളം ഒഴിവാക്കി ഒരു ഡ്രൈ ഏരിയ ആയിട്ട് നിലനിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചുറ്റും ബിൽഡ് ചെയ്യുന്ന ഒരു ടെമ്പററി സ്ട്രക്ചറാണ് എന്ത്, കോഫർ ഡാം. പക്ഷേ കേസൻ എന്ന് പറയുന്നത് ചിലപ്പോൾ കേസുകളിൽ ടെമ്പററി അല്ല, പെർമനൻ്റ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് ഇത് തമ്മിലുള്ള വേറൊരു വ്യത്യാസം. അപ്പോൾ ഇത് തമ്മിൽ കൺഫ്യൂസ്ഡ് ആവേണ്ട. കേസൻ എന്താണ്? കേസൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോക്സ് ലൈക്ക് സ്ട്രക്ചറാണ്. അത് നമ്മുടെ ഫൗണ്ടേഷൻ, അണ്ടർ വാട്ടർ ഫൗണ്ടേഷൻ കൺസ്ട്രക്ഷന് ഉപയോഗിക്കുന്നതാണ്. കോഫർ ഡാം എന്താണ്? റിവർ അല്ലെങ്കിൽ ലേക്കിന് ചുറ്റും ഒരു ഡ്രൈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ആൾക്കാർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഇറിഗേഷൻ എഞ്ചിനീയറിംഗിലേക്ക് വരാം. ഇറിഗേഷൻ എഞ്ചിനീയറിംഗിൽ കുറച്ച് എഫിഷ്യൻസീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തെ എന്ന് പറഞ്ഞാൽ വാട്ടർ കൺവേയൻസ് എഫിഷ്യൻസിയാണ്. അപ്പോൾ നമുക്കറിയാം കനാൽ വഴിയാണ് നമ്മൾ വെള്ളം, കനാൽ സിസ്റ്റം വഴിയാണ് ഫീൽഡിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ. അപ്പോൾ അതായത് കനാലിൽ കുറച്ച് വെള്ളം കൊണ്ടുവരും. അത് കൊണ്ടുവരുമ്പോൾ കുറച്ച് പാത സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഫീൽഡിൽ എത്തിച്ചേരുന്നത്. അതായത് മെയിൻ കനാൽ കാണും, പിന്നെ മേജർ കനാൽ കാണും, പിന്നെ അതിന് ശേഷം ഡിസ്ട്രിബ്യൂട്ടറി കനാൽസ് കാണും, അത് കഴിഞ്ഞ് ഫീൽഡ് ചാനൽ കാണും, അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഫീൽഡിലെത്തുന്നത്. കുറച്ചൊരു പാത സഞ്ചരിച്ച് തരണം. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ ലോസസ് ഉണ്ടാവാം അല്ലേ. അപ്പം നമുക്കറിയാം എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഔട്ട്പുട്ട് ബൈ ഇൻപുട്ടാണ്. അപ്പോൾ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊണ്ടുവരുന്ന വെള്ളം എത്ര ഫീൽഡിലേക്ക് ഡെലിവർ ചെയ്തു എന്നുള്ളതാണ് ഔട്ട്പുട്ട്. ഓക്കെ, എത്ര വെള്ളം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഇൻപുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വെള്ളം കനാൽ സിസ്റ്റത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇവ തമ്മിലുള്ള റേഷ്യോ ആണ് വാട്ടർ കൺവേയൻസ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇത് പഠിച്ചു വെക്കേണ്ട കാര്യമില്ല. വാട്ടർ കൺവേയൻസ് എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് എന്താണ്? ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ്. നമ്മുടെ ഫീൽഡിൽ എത്ര വെള്ളം ഡെലിവർ ചെയ്തു, അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഔട്ട്പുട്ട്. ഇൻപുട്ട് എന്താണ്? ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ കനാൽ സിസ്റ്റം. അപ്പോൾ ഇത്രയും ഓർത്താൽ മതി. കനാലിൽ നിന്ന് കുറച്ച് പാത സഞ്ചരിച്ചാണ് ഫീൽഡിൽ വെള്ളം വരുന്നത്. ആ പോകുന്ന വഴിക്ക് കുറച്ച് ലോസസ് ഉണ്ടാവാം. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമുക്ക് എത്ര ഫീൽഡിൽ വെള്ളം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ ഔട്ട്പുട്ട്. അപ്പോൾ വാട്ടർ കൺവേയൻസ് എഫിഷ്യൻസി ηC കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ηC ഈസ് ഈക്വൽ ടു ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ് ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ കനാൽ സിസ്റ്റം. കനാൽ സിസ്റ്റത്തിൻ്റെ വെള്ളം എത്രത്തോളം ഫീൽഡിൽ ഡെലിവർ ചെയ്തു എന്നുള്ളതാണ് വാട്ടർ കൺവേയൻസ് എഫിഷ്യൻസി. ഓക്കെ, അപ്പോൾ അതിൻ്റെ റേഷ്യോ എന്തിൻ്റെ തമ്മിലുള്ള റേഷ്യോ ആണ്? ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ് ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ കനാൽ സിസ്റ്റം. കനാൽ സിസ്റ്റത്തിൽ നിന്ന് എത്ര വെള്ളം ഫീൽഡിലെത്തി. ഓക്കെ, ഇനി രണ്ടാമത്തെ ടൈപ്പ് ഓഫ് എഫിഷ്യൻസി, അടുത്ത രണ്ടാമത്തെയാണ് വാട്ടർ ആപ്ലിക്കേഷൻ എഫിഷ്യൻസി. അതായത് നമുക്കറിയാം നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന റൂട്ട് സോണിലാണ് അല്ലേ. നമ്മുടെ പ്ലാന്റിൻ്റെ റൂട്ട് സോണിലാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അപ്ലിക്കേഷൻ എഫിഷ്യൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫീൽഡിൽ എത്ര വെള്ളം വന്നോ ആ വെള്ളത്തിൽ എത്ര മാത്രം നമ്മുടെ പ്ലാന്റ് അല്ലെങ്കിൽ ക്രോപ്പിന് റൂട്ട് സോണിൽ വെക്കാൻ പറ്റി അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റി എന്നുള്ളതാണ് വാട്ടർ ആപ്ലിക്കേഷൻ എഫിഷ്യൻസി. ηA കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നു. ηA ഈസ് ഈക്വൽ ടു ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ സ്റ്റോർഡ് ഇൻ ദ റൂട്ട് സോൺ ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ്. അതായത് വെള്ളം നമ്മുടെ ഫീൽഡിൽ ഡെലിവർ ചെയ്ത് കൊടുത്ത എത്ര വെള്ളം നമുക്ക് നമ്മുടെ ക്രോപ്പ് അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ റൂട്ട് സോണിൽ സ്റ്റോർ ചെയ്ത് വെച്ചു എന്നുള്ളതാണ് വാട്ടർ ആപ്ലിക്കേഷൻ എഫിഷ്യൻസി. ഇനി മൂന്നാമത്തേതാണ് വാട്ടർ യൂസ് എഫിഷ്യൻസി അഥവാ ηU. അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത വെള്ളം, അതായത് ഫീൽഡിൽ കൊടുത്ത വെള്ളം എത്രത്തോളം ബെനിഫിഷ്യലി യൂസ്ഡ് ആയാൽ, അതായത് ഉപയോഗപ്രദമായി എത്രമാത്രം വെള്ളം ഉപയോഗിച്ചു ഫീൽഡിൽ കൊടുത്ത വെള്ളത്തിൽ. ഓക്കെ, അതിനെയാണ് നമ്മൾ വാട്ടർ യൂസ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. ηU കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ബെനിഫിഷ്യലി യൂസ്ഡ് ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ്. അതായത് നമ്മൾ ഫീൽഡിൽ ഡെലിവർ ചെയ്ത വെള്ളത്തിൽ എത്രമാത്രം വെള്ളം ബെനിഫിഷ്യലി യൂസ് ചെയ്തു എന്നുള്ള റേഷ്യോ ആണ് വാട്ടർ യൂസ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടെണ്ണമാണ് ഇതിനകത്ത് പറഞ്ഞത്. വാട്ടർ ആപ്ലിക്കേഷൻ എഫിഷ്യൻസി, അത് ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ സ്റ്റോർഡ് ഇൻ ദ റൂട്ട് സോൺ ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ്. അതുപോലെ തന്നെ മൂന്നാമത്തത് വാട്ടർ യൂസ് എഫിഷ്യൻസി ആണ്. ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ബെനിഫിഷ്യലി യൂസ് ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ ഡെലിവേർഡ് ടു ദ ഫീൽഡ്. അപ്പോൾ ഈ ഡെഫിനിഷൻസ് ഒന്നും ആക്ച്വലി എഫിഷ്യൻസീസ് ഒക്കെ ഇതിൻ്റെ ഹെഡിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് ഓപ്ഷൻസ് നോക്കി എലിമിനേറ്റ് ചെയ്ത് പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ എന്താണ് കാര്യം എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. വാട്ടർ ആപ്ലിക്കേഷൻ, നമ്മൾ വെള്ളം കൊടുത്തു, അതിൽ എത്ര നമ്മുടെ റൂട്ട് സോണിൽ സ്റ്റോർ ചെയ്ത് വെച്ചു, അങ്ങനെ വെച്ച് പഠിച്ചാൽ മതി. അടുത്തെന്ന് പറഞ്ഞാൽ വാട്ടർ സ്റ്റോറേജ് എഫിഷ്യൻസിയാണ്. അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എത്ര വെള്ളം നമുക്ക് റൂട്ട് സോണിൽ സ്റ്റോർ ചെയ്യാൻ പറ്റി, അതാണ് നമ്മുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇൻപുട്ട് ഒന്ന് ശ്രദ്ധിക്കുക. ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ റിക്വയർഡ്
ടു ബ്രിങ് ദ സോയിൽ ടു ഫീൽഡ് കപ്പാസിറ്റി. നമ്മൾ ഫീൽഡ് കപ്പാസിറ്റി ഒക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് വീഡിയോസിൽ. അതായത് എത്രത്തോളം വെള്ളം വേണം നമ്മുടെ സോയിലിനെ ഫീൽഡ് കപ്പാസിറ്റിയിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഇൻപുട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ സ്റ്റോർഡ് ഇൻ ദ റൂട്ട് സോൺ ഡിവൈഡഡ് ബൈ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ റിക്വയർഡ് ടു ബ്രിങ് ദ സോയിൽ ടു ഫീൽഡ് കപ്പാസിറ്റി ആണ് നമ്മുടെ വാട്ടർ സ്റ്റോറേജ് എഫിഷ്യൻസി അഥവാ ETS. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. കാര്യം ഇതിൻ്റെ ഡിനോമിനേറ്റർ ചിലപ്പോൾ തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട് പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോഴത്തേക്ക്. ഓക്കെ, ഇനി അഞ്ചാമത്തത് വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ എഫിഷ്യൻസി. വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ എഫിഷ്യൻസി ഈറ്റ ഡി കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഇസ് ഈക്വൽ ടു 1 - സ്മോൾ d ബൈ ക്യാപിറ്റൽ D ഇൻറ്റു 100 ഫോർമുല വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എന്നിരുന്നാൽ കൂടി പറഞ്ഞു എന്ന് മാത്രം. സ്മോൾ d എന്ന് പറഞ്ഞാൽ ആവറേജ് ന്യൂമറിക്കൽ വേരിയേഷൻ ഇൻ ഡെപ്ത് ഓഫ് വാട്ടർ ഫ്രം സ്റ്റോർഡ് വാട്ടറിൽ നിന്നുള്ള നമ്മുടെ വേരിയേഷൻ, ഒരു ന്യൂമറിക്കൽ വേരിയേഷനൊക്കെ കാണിക്കുന്നതാണ് നമ്മുടെ സ്മോൾ d എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ക്യാപിറ്റൽ D ആവറേജ് ഡെപ്ത് ഓഫ് വാട്ടർ പെനട്രേഷൻ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഈറ്റ ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 - സ്മോൾ d ബൈ ക്യാപിറ്റൽ D ഇൻറ്റു 100. ഓക്കെ, ഇനി അടുത്ത നമുക്കിപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണമാണ് പറഞ്ഞത്. വാട്ടർ സ്റ്റോറേജ് എഫിഷ്യൻസി പറഞ്ഞു, വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ എഫിഷ്യൻസി പറഞ്ഞു. അതിനകത്ത് വാട്ടർ സ്റ്റോറേജ് എഫിഷ്യൻസിയുടെ ഡിനോമിനേറ്റർ വരുന്നത് തെറ്റരുത്, ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ റിക്വയർഡ് ടു ബ്രിങ് ദ സോയിൽ ടു ഫീൽഡ് കപ്പാസിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ടും ഈ 4 ഇമ്പോർട്ടൻറ്റ്. ബാക്കി 5, 6 പറയുന്നത് ജസ്റ്റ് ഒന്ന് വായിച്ച് വെക്കുക. 4 എന്തിരുന്നാലും ഷുവറായിട്ട് നമുക്ക് അത്രയും ആ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എഫിഷ്യൻസീസ് തന്നെയാണ്. അപ്പോൾ ഈ അഞ്ചാമത്തത് അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷേ എഫിഷ്യൻസീസ് സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഒന്നെല്ലാം നോക്കി വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉപകാരപ്രദമാകും. അപ്പോൾ അടുത്ത് നോക്കാം, കൺസെപ്ഷൻ യൂസ് എഫിഷ്യൻസിയാണ്. അത് ETC കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ETC ആയിട്ട് മാറ്റി വായിക്കുക. നോർമൽ കൺസെപ്റ്റീവ് യൂസ് ഓഫ് വാട്ടർ ഡിവൈഡഡ് ബൈ നെറ്റ് എമൗണ്ട് ഓഫ് വാട്ടർ ഡിപ്ലീറ്റഡ് ഫ്രം ദ റൂട്ട് സോൺ. അതായത് നമ്മുടെ റൂട്ട് സോണിൽ നിന്ന് എത്ര വെള്ളം പോയി അതാണ് നമ്മുടെ ഡിനോമിനേറ്ററിൽ വരുന്നത്. അപ്പോൾ എന്താണ് നോർമൽ കൺസെപ്റ്റീവ് യൂസ് ഓഫ് വാട്ടർ, അതായത് നമ്മുടെ വാട്ടറിൻ്റെ കൺസെപ്ഷൻ അല്ലെങ്കിൽ നോർമൽ കൺസെപ്ഷനാണ് ന്യൂമറേറ്ററിൽ വരുന്നത്. അതാണ് കൺസെപ്ഷൻ യൂസ് എഫിഷ്യൻസി. അത് കൺസെപ്റ്റീവ് എന്നുള്ള വാക്ക് വരുമ്പോഴത്തേക്ക് നോർമലി നിങ്ങൾക്ക് കൺസെപ്ഷൻ യൂസ് എഫിഷ്യൻസി ആണെന്നുള്ളത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഓക്കെ, ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മസ്റ്റായിട്ട് പഠിച്ചു വെക്കേണ്ട ഡെഫിനിഷൻസ് ആണ്. അപ്പോൾ അതിനകത്ത് ആദ്യത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രോസ് ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഈ ക്വാണ്ടിറ്റി എന്ന് കാണുമ്പോൾ തന്നെ എന്താണെന്നുള്ള ഒരു ഡൗട്ടൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ വെള്ളം കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഡൈവേർഷൻ ഹെഡ് വർക്കിൽ നിന്ന് ഒരു മെയിൻ കനാൽ കാണും. ആ മെയിൻ കനാലിൽ നിന്ന് എന്ത് കാണും, ബ്രാഞ്ച് കനാൽസ് കാണും. അത് കഴിഞ്ഞ് മേജർ ഡിസ്ട്രിബ്യൂട്ടറീസ് കാണും, മൈനർ ഡിസ്ട്രിബ്യൂട്ടറീസ് കാണും, പിന്നെ ഒരു ഫീൽഡ് ചാനൽ കാണും. അതിന് ശേഷമാണ് ഫീൽഡിലേക്ക് ഡെലിവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ കാണുക. ആദ്യം ഒരു മെയിൻ കനാൽ, അതിന് ശേഷം ബ്രാഞ്ച് കനാൽ കാണും, അതിന് ശേഷം മേജർ ഡിസ്ട്രിബ്യൂട്ടറീസ് കാണും, മൈനർ ഡിസ്ട്രിബ്യൂട്ടറീസ് കാണും, പിന്നെ ഫീൽഡ് ചാനൽ കാണും. അതിന് ശേഷമാണ് ഫീൽഡിലേക്ക് ഡെലിവർ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഗ്രോസ് ക്വാണ്ടിറ്റി എന്താണെന്ന് നോക്കാം. ഗ്രോസ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് ദ മെയിൻ കനാൽ. നമ്മൾ ഡ്യൂട്ടി എന്താണെന്നൊക്കെ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ മെയിൻ കനാലിൻ്റെ ഹെഡിലുള്ള ഡ്യൂട്ടിയാണ് നമ്മൾ ഗ്രോസ് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. മെയിൻ കനാലിൻ്റെ ഹെഡിലുള്ള ഡ്യൂട്ടിയാണ് ഗ്രോസ് ക്വാണ്ടിറ്റി. ഇനി രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ലാറ്ററൽ ക്വാണ്ടിറ്റിയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്രാഞ്ച് കനാലിൻ്റെ ഹെഡിലുള്ള ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് ബ്രാഞ്ച് കനാലാണ് ലാറ്ററൽ ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഗ്രോസ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് ദ മെയിൻ കനാൽ, ലാറ്ററൽ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് ദ ബ്രാഞ്ച് കനാൽ. ഇനി അടുത്തെന്ന് പറഞ്ഞാൽ ഔട്ട്ലെറ്റ് ഫാക്ടറാണ്. ഔട്ട്ലെറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞാലും ഡ്യൂട്ടി തന്നെയാണ്. ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് വാട്ടർ കോസിൻ്റെ ഹെഡ്. അതെന്താണ് വാട്ടർ കോസ്? ഞാൻ പറഞ്ഞല്ലോ, ഫീൽഡ് ചാനൽ വഴിയാണ് ഫീൽഡിലേക്ക് വരുന്നത്. ആ ഫീൽഡ് ചാനലിൻ്റെ ഹെഡിലുള്ള ഡ്യൂട്ടിയാണ്, അതിന് നമ്മൾ വാട്ടർ കോസ് എന്ന് പറയും. അപ്പോൾ വാട്ടർ കോസ് എന്ന ഓപ്ഷനിൽ കണ്ടാലും ഔട്ട്ലെറ്റ് ഫാക്ടർ ആണെന്ന് ഓർക്കുക. അപ്പോൾ ഔട്ട്ലെറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് വാട്ടർ കോസ് അഥവാ ഹെഡ് ഓഫ് ഫീൽഡ് ചാനലാണ്. ഇനി ലാസ്റ്റ് വേണ്ടെന്ന് പറഞ്ഞാൽ നെറ്റ് ക്വാണ്ടിറ്റിയാണ്. നെറ്റ് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഡ്യൂട്ടി അറ്റ് ദ ഹെഡ് ഓഫ് ദ ഫീൽഡാണ്. ഓക്കെ, അപ്പം 4 നമ്മൾ പറഞ്ഞത്. തിരിഞ്ഞു പോയത് ഗ്രോസ് ക്വാണ്ടിറ്റിയും ലാറ്ററൽ ക്വാണ്ടിറ്റിയും ഒരുമിച്ച് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഗ്രോസും ലാറ്ററലും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ കനാലും ബ്രാഞ്ച് കനാലിൻ്റെയും ഹെഡിലുള്ള ഡ്യൂട്ടികളെ റെപ്രസെൻ്റ് ചെയ്യുന്നു. ഔട്ട്ലെറ്റ് ഫാക്ടർ എന്ന് പറഞ്ഞ കാര്യം കോസിൻ്റെ ഹെഡിലുള്ളതും നെറ്റ് ക്വാണ്ടിറ്റി ഫീൽഡിൻ്റെ ഹെഡിലുള്ളത്. ഓക്കെ, ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്ത് വെക്കാനുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ഡ്യൂട്ടി ഉള്ളത് ഫീൽഡിലായിരിക്കും, അത് ഓർത്ത് വെക്കുക.
അതായത് നമുക്ക് പിന്നെ അങ്ങോട്ട് കുറഞ്ഞാണ് വരുന്നത്. അപ്പോൾ ആദ്യം ഫീൽഡിലാണ് ഏറ്റവും ഡ്യൂട്ടി, തിരിച്ച് വായിക്കുക ഇക്വേഷനിൽ നിന്ന്. പിന്നെ അതിനുശേഷം ഫീൽഡ് ചാനൽ, പിന്നെ മൈനർ ഡിസ്ട്രിബ്യൂട്ടറീസ്, പിന്നെ മേജർ ഡിസ്ട്രിബ്യൂട്ടറീസ്, പിന്നെ ബ്രാഞ്ച് കനാൽ, മെയിൻ കനാൽ. അപ്പോൾ ഈ ഒരു ഓർഡർ പഠിച്ചു വെച്ചാൽ തന്നെ ഇത് എഴുതാൻ പറ്റും. അതായത് ഡ്യൂട്ടി ഓഫ് മെയിൻ കനാൽ ലെസ് ദാൻ ഡ്യൂട്ടി ഓഫ് ബ്രാഞ്ച് കനാൽ ലെസ് ദാൻ ഡ്യൂട്ടി ഓഫ് ഡിസ്ട്രിബ്യൂട്ടറീസ് ലെസ് ദാൻ ഡ്യൂട്ടി ഓഫ് മൈനർ ഡിസ്ട്രിബ്യൂട്ടറീസ് ലെസ് ദാൻ ഡ്യൂട്ടി ഓഫ് ഫീൽഡ് ചാനൽ ലെസ് ദാൻ ഡ്യൂട്ടി ഓഫ് ഫീൽഡ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യൂട്ടി ഇസ് ഈക്വൽ ടു ഏരിയ ബൈ ഡിസ്ചാർജ് എന്നൊരു ഇക്വേഷൻ ഉണ്ട്. ഏരിയ ബൈ ഡിസ്ചാർജ് ആണ് ഡ്യൂട്ടി. ഇവിടെ നമുക്ക് ഡിനോമിനേറ്ററിൽ കാണാം ഡിസ്ചാർജ് ആണ്. അപ്പോൾ ഡിസ്ചാർജ് കൂടുന്നതിനനുസരിച്ച് ഡ്യൂട്ടി കുറയും. അപ്പോൾ നമുക്കറിയാം ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് മെയിൻ കനാലിൽ നിന്നാണ്. അപ്പോൾ മെയിൻ കനാലിൽ ഡിസ്ചാർജ് കൂടുതലായിരിക്കും. അത്രയും വെള്ളം തന്നെ ബ്രാഞ്ച് കനാലിൽ എത്തണം എന്നില്ല, അത്രയും തന്നെ ഡിസ്ട്രിബ്യൂട്ടറീസ് ചെല്ലണം എന്നില്ല, അത്രയും തന്നെ ഫീൽഡ് ചാനലിൽ ചെല്ലണം എന്നില്ല, അത്രയും തന്നെ ഫീൽഡിലും ചെല്ലണം എന്നില്ല. എന്തെങ്കിലുമൊക്കെ ലോസസ് വഴി ഈ വെള്ളം ഒഴുകി പോകുന്നത് കുറച്ച് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഡിസ്ചാർജ് ഉള്ളത് എവിടെയാണ്? മെയിൻ കനാലിലാണ്. അപ്പോൾ മെയിൻ കനാലിലുള്ള ഡ്യൂട്ടി എന്തായിരിക്കും? വളരെ കുറവായിരിക്കും. കാരണം ഡിനോമിനേറ്ററിൽ വരുന്ന ഡിസ്ചാർജ് കൂടുതലാണ്. അപ്പോൾ എന്ത് പറ്റും? ഡ്യൂട്ടി കുറയും. ഓക്കെ. ഇനി അതുപോലെ തന്നെ പക്ഷേ നമ്മൾ ഇപ്പുറത്തെ ഏറ്റവും അറ്റത്തെ കേസ് എടുക്കാം. ഫീൽഡിൽ എത്തിയപ്പോഴത്തേക്ക് ഡിസ്ചാർജ് വളരെ കുറവാണ് ബാക്കി എല്ലായിടവും വെച്ച് നോക്കുമ്പോൾ അല്ലേ. അപ്പോൾ ഡിസ്ചാർജ് കുറയുമ്പോൾ എന്ത് പറ്റും? ഡ്യൂട്ടി കൂടും. അപ്പോൾ ഈ ഒരു റിലേഷൻ ഓർത്ത് വെക്കാൻ വേണ്ടി ഇത്രയും മാത്രം ഓർത്ത് വെക്കുക. ഡ്യൂട്ടി ഇസ് ഈക്വൽ ടു ഏരിയ ബൈ ഡിസ്ചാർജ്. ഡിസ്ചാർജ് കൂടിയാൽ ഡ്യൂട്ടി കുറയും. ഓക്കെ. അപ്പോൾ ഡിസ്ചാർജ് കൂടിക്കഴിഞ്ഞാൽ ഡ്യൂട്ടി കുറയുന്നത് കൊണ്ടാണ് നമ്മുടെ മെയിൻ കനാലിൽ ഏറ്റവും കുറവ് ഡ്യൂട്ടി പറയുന്നത്. അപ്പോൾ ഈ ഓർഡർ ഓർത്ത് വെക്കുക. ഡ്യൂട്ടിയുടെ ഓർഡർ ഓർത്ത് വെക്കുക. ഡ്യൂട്ടിയുടെ ഓർഡർ ഓർത്ത് വെക്കേണ്ട കാര്യം ഈ നമ്മുടെ മെയിൻ കനാല്, ബ്രാഞ്ച് കനാല്, ഡിസ്ട്രിബ്യൂട്ടറീസ്, മൈനർ ഡിസ്ട്രിബ്യൂട്ടറീസ്, ഫീൽഡ് ചാനൽ, ആ ഒരു ഓർഡർ അറിയാലോ നമുക്ക്. അപ്പം ഏരിയ ബൈ ഡിസ്ചാർജ് ആണ് ഡ്യൂട്ടി എന്നറിയാം. അപ്പോൾ ഡ്യൂട്ടി എവിടെയാണ് എന്ന് കൂടുതലെന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റും. ഈ ഒരു കാര്യം ഓർത്ത് വെക്കുക. ഡ്യൂട്ടി ഇൻക്രീസസ് ആസ് വി മൂവ് ഫ്രം മെയിൻ കനാൽ ടു ഫീൽഡ്. അങ്ങനെ തന്നെയല്ലേ, മെയിൻ കനാലിൽ നിന്ന് ഫീൽഡിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് എന്താണ്? ഡ്യൂട്ടി കൂടി വരും. എന്തുകൊണ്ടാണ് ഡ്യൂട്ടി കൂടി വരുന്നത്? ഡിസ്ചാർജ് കുറഞ്ഞു വരികയാണ്. അതായത് ഓരോ ഭാഗത്തേക്കും വെള്ളം ഒഴുകി ചെല്ലുമ്പോൾ എന്തെങ്കിലും ലോസസ് കാരണം ഡിസ്ചാർജ് കുറഞ്ഞു വരുന്നു. ഓക്കെ. ഇനി അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടേംസ് ആണ്. കോർ വാട്ടറിങ്, അതായത് നമ്മുടെ ഫസ്റ്റ് വാട്ടറിങ് when the plant has grown few centimeters is known as core watering. കോർ വാട്ടറിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റ് കുറച്ച് സെൻറ്റിമീറ്റർ വളർന്നതിന് ശേഷം നമ്മൾ നടത്തുന്ന ഫസ്റ്റ് വാട്ടറിങ്ങിനെയാണ് കോർ വാട്ടറിങ് എന്ന് പറയുന്നത്. ഇനി എത്രത്തോളം ഡെപ്തിൽ നമ്മൾ വെള്ളം കോർ വാട്ടറിങ്ങിൻ്റെ സമയത്ത് അപ്ലൈ ചെയ്യുന്നു അതിനെയാണ് നമ്മൾ കോർ ഡെപ്ത് എന്ന് പറയുന്നത്. ഈ കോർ ഡെപ്ത് ആണ് നമ്മൾ കനാൽ ഡിസൈന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്ത് വെക്കുക. നമ്മൾ കനാൽ ഡിസൈന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന വാട്ടർ ഡെപ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർ ഡെപ്ത് ആണ്. ഇനി പാലിയോ ഇറിഗേഷൻ എന്ന് വേറൊരു ടേം കൂടി ഉണ്ട്. പാലിയോ ഇറിഗേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വാട്ടറിങ് ബിഫോർ സോയിങ്ങിന് മുന്നേ ഉള്ള ആദ്യത്തെ വാട്ടറിങ്, അതായത് നമ്മൾ വിതയ്ക്കുന്നതിന് മുന്നേ ഉള്ള ആദ്യത്തെ വാട്ടറിങ്ങിനെയാണ് പാലിയോ ഇറിഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പാലിയോ ഇറിഗേഷൻ എന്താണെന്നുള്ളതൊക്കെ ഒരു തവണ വായിച്ചു വെച്ചാൽ നമുക്ക് പിന്നെ എക്സാമിന് കിട്ടും. അടുത്തതെന്ന് പറഞ്ഞാൽ ഓവർലാപ്പ് അലവൻസ് ആണ്. അതായത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നമ്മുടെ ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഇപ്പം കാരിഫ് കഴിഞ്ഞിട്ട് റാബി കൾട്ടിവേഷൻ ഉടനെ തന്നെ തുടങ്ങും അല്ലേ. അപ്പം അത് തുടങ്ങുന്ന സമയത്ത് ചിലപ്പോൾ കാരിഫിലെ കുറച്ച് ക്രോപ്സ് കുറച്ച് സമയം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് ഉപയോഗിക്കും. അപ്പോൾ ഒരു ഓവർലാപ്പിംഗ് ഉണ്ടാകും. അപ്പോൾ ഓവർലാപ്പിംഗ് അലവൻസിൻ്റെ വാല്യൂ ഇമ്പോർട്ടൻ്റ് ആണ്. 5% ആണ് ഓവർലാപ്പ് അലവൻസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ. ഇനി അടുത്തത് ക്രോസ് ഡ്രെയിനേജ് വർക്കാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതും പലർക്കും പല ഡൗട്ട് ഉള്ളതുമായ പോർഷനാണ് ക്രോസ് ഡ്രെയിനേജ് വർക്ക്. അപ്പോൾ ക്രോസ് ഡ്രെയിനേജ് വർക്ക് തന്നെ നമുക്ക് 3 ടൈപ്പ് ഉണ്ട്, 3 ക്ലാസിഫിക്കേഷൻ ആണുള്ളത്. ഇത് നിർബന്ധമായി നിങ്ങൾ പഠിക്കുക. ഇറിഗേഷനകത്ത് ക്രോസ് ഡ്രെയിനേജ് വർക്ക് ഇല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വളരെ ബുദ്ധിമുട്ടാണ് നമുക്ക് കാണാനായിട്ട്. അത് AE ആവട്ടെ, അതുപോലെ തന്നെ ഓവർസിയർ എക്സാം ആവട്ടെ. അതുകൊണ്ട് തന്നെ ഇത് നിർബന്ധമായി നിങ്ങൾ പഠിക്കുക. അപ്പോൾ അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ ക്രോസ് ഡ്രെയിനേജ് വർക്ക്സ് ക്യാരിങ് കനാൽ ഓവർ ദ ഡ്രെയിനേജ്. ഓക്കെ. കനാല് ഡ്രെയിനേജിന് മുകളിലൂടെ പോകുന്നു. അപ്പോൾ അത് ഓർത്ത് വെക്കാൻ വേണ്ടി COD എന്ന് ഒരു കോഡ് വെക്കുക. അപ്പോൾ നിങ്ങൾ COD, ക്യാഷ് ഓൺ ഡെലിവറി എന്നൊക്കെ പറഞ്ഞ് COD ഉപയോഗിക്കുന്ന ഒരു ടേമാണ് അല്ലേ. ശ്രദ്ധിച്ച് കേട്ടുള്ളൂ. അപ്പം ഞാൻ ആദ്യത്തെ മാത്രമേ പറയുന്നുള്ളൂ, കനാൽ ഓവർ ഡ്രെയിനേജ് മാത്രമേ പറയുന്നുള്ളൂ. രണ്ടാമത്തെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. രണ്ടുകൂടി പഠിക്കാൻ നിൽക്കേണ്ട, ഏതെങ്കിലും ഒരെണ്ണം പഠിച്ചു വെച്ചാൽ മതി. ഓക്കെ. അപ്പോൾ ആദ്യത്തത് കനാൽ ഓവർ ഡ്രെയിനേജ് അഥവാ COD ആണ്. ഓക്കെ. അതിനകത്ത് വരുന്ന രണ്ടെണ്ണമാണ് അക്യുഡക്റ്റ് ആൻഡ് സൈഫൺ.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ COD എന്ന് ഓർത്ത് വെക്കുക. നിങ്ങൾ COD എന്ന് പറയുന്ന ടേമൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഉപയോഗിക്കുന്ന ആൾക്കാരായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി എന്നൊക്കെ പറയാറുണ്ടല്ലേ. അതുപോലെ തന്നെ ഓർത്ത് വെച്ചാൽ മതി. COD വരുന്നതാണ് അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും എന്ന് ഓർത്ത് വെക്കുക. അവിടെ എന്താണ് പ്രത്യേകത? കനാൽ ഇസ് ടേക്കൺ ഓവർ ദ നാച്ചുറൽ ഡ്രെയിൻ. നാച്ചുറൽ ഡ്രെയിനിൻ്റെ മുകളിലാണ് കനാൽ ഓവർ ഡ്രെയിനേജ് അഥവാ COD ആണ് വരുന്നത്. ഇവിടെ അക്വഡക്റ്റിലും സൈഫൺ അക്വഡക്റ്റും. അത് മനസ്സിൽ നന്നായി കുറിച്ചിട്ടോ. കനാൽ ഓവർ ഡ്രെയിനേജ് അഥവാ COD വന്നു കഴിഞ്ഞാൽ അവിടെ അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും വരും. ഇതാണ് അവരുടെ ബേസിക് ഡെഫിനിഷൻ. പക്ഷേ ഇവ തമ്മിൽ ഒരു ചെറിയ ഡിഫറൻസ് ഉണ്ട്. അത് നമുക്ക് വരുന്ന സ്ലൈഡിൽ ഡീൽ ചെയ്യാം. കാര്യം ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാൽ ഇസ് ടേക്കൺ ഓവർ ദ നാച്ചുറൽ ഡ്രെയിനേജ് സച്ച് ദാറ്റ് ഡ്രെയിനേജ് വാട്ടർ റൺസ് ബിലോ ദ കനാൽ. കനാലാണ് മുകളിലുള്ളത്, ഡ്രെയിൻ താഴെയാണ്. അതുകൊണ്ട് തന്നെ ഡ്രെയിനേജ് വാട്ടർ കനാലിൻ്റെ താഴെ ഒഴുകുന്ന കേസാണ് അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അക്വഡക്റ്റ് ആൻഡ് സൈഫൺ അക്വഡക്റ്റ് ആണ് CODക്കകത്ത് വരുന്നത്. ഇനി നമുക്കിത് തമ്മിലുള്ള ഡെഫിനിഷൻസിൽ വ്യത്യാസം നോക്കാം. ആദ്യത്തെ എന്ന് പറഞ്ഞാൽ അക്വഡക്റ്റ്. അക്വഡക്റ്റ് എന്ന് പറഞ്ഞാൽ വെൻ ദ ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ ഇസ് സഫീഷ്യൻ്റ്ലി ബിലോ ദ ബോട്ടം ഓഫ് ദ കനാൽ. ഒന്നുകൂടെ പറയാം. ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ. ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ, അതായത് മാക്സിമം വരാവുന്ന ഡ്രെയിനിലെ വെള്ളം is sufficiently below the bottom of the canal. കനാലിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ നിന്നും കുറച്ച് താഴെയാണ്. അപ്പോൾ ഏതാണ് ഏറ്റവും മുകളിൽ? കനാൽ തന്നെയാണ് മുകളിൽ. കനാലിൻ്റെ താഴെയാണ് എന്തുള്ളത്? ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ എന്ന് പറയുന്നത്. ഓക്കെ, വെൻ ദ ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ ഇസ് സഫീഷ്യൻ്റ്ലി ബിലോ ദ ബോട്ടം ഓഫ് ദ കനാൽ. കനാലിൻ്റെ ബോട്ടം ഭാഗത്തിൽ നിന്നും സഫീഷ്യൻ്റ്ലി താഴെയാണ് ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഡ്രെയിനേജ് വാട്ടർ കനാലിൻ്റെ താഴെയാണ് ഒഴുകുന്നത്, കനാലാണ് മുകളിൽ. വാട്ടർ എങ്ങനെ ഒഴുകും? ഫ്രീ ആയിട്ട് ഗ്രാവിറ്റിയുടെ ഇൻഫ്ലുവൻസിൽ ഒഴുകി പോവുകയാണെങ്കിൽ അങ്ങനെയുള്ള ക്രോസ് ഡ്രെയിനേജ് വർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ട്രക്ചറിനെയാണ് നമ്മൾ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയാണ് അവിടെ? കനാലാണ് മുകളിൽ. നിങ്ങൾക്ക് ആ ഡെഫിനിഷൻ വായിച്ച് നോക്കിയാൽ മനസ്സിലാവും. ദ ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ ഇസ് സഫീഷ്യൻ്റ്ലി ബിലോ ദ ബോട്ടം ഓഫ് ദ കനാൽ. കനാലിൻ്റെ ബോട്ടം ഭാഗത്തിൻ്റെ താഴെയാണ് ഡ്രെയിൻ ഒഴുകി പോകുന്നത്. അപ്പോൾ ആരാണ് മുകളിലുള്ളത്? കനാലാണ് മുകളിലുള്ളത്. അപ്പോൾ കനാല് മുകളിലും ഡ്രെയിനേജ് താഴെയുമാണ്. ഡ്രെയിനേജ് വാട്ടർ ഗ്രാവിറ്റിയുടെ ഇൻഫ്ലുവൻസിൽ ഫ്രീ ആയി ഒഴുകി പോകുന്നെങ്കിൽ നമ്മൾ ആ സ്ട്രക്ചറിനെ എന്ത് പറയും? അക്വഡക്റ്റ് എന്ന് പറയും. ഇനി രണ്ടാമത്തേത് സൈഫൺ അക്വഡക്റ്റ്. ഇതും എന്ത് തന്നെയാണ്? കനാൽ വാട്ടർ കാരിയർ ഇസ് എബോവ് ദ ഡ്രെയിനേജ്. കനാൽ എവിടെ തന്നെയാണ്? ഡ്രെയിനേജിൻ്റെ മുകളിൽ തന്നെയാണ്. പക്ഷേ ബട്ട് ദ ഹൈ ഫ്ലഡ് ലെവൽ അല്ലെങ്കിൽ HFL ഓഫ് ദി ഡ്രെയിൻ ഇസ് ഹയർ ദാൻ ഓഫ് ദ കനാൽ ബെഡ്. ഓക്കെ, കനാൽ ബെഡിൻ്റെ മുകളിലാണ് എന്തുള്ളത്? നമ്മുടെ ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കനാൽ തന്നെയാണ് മുകളിൽ, താഴെയാണ് ഡ്രെയിൻ ഉള്ളത്. പക്ഷേ ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ എന്ന് പറയുന്നത് കനാലിൻ്റെ മുകളിൽ പോകുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? സൈഫൺ അക്വഡക്റ്റ് എന്ന് പറയും. ആൻഡ് വെള്ളം എന്ന് പറഞ്ഞാൽ സൈഫോണിക് ആക്ഷൻ വഴിയാണ് ഒഴുകിപ്പോകുന്നത്. ഓക്കെ, അതൊരു ശരിക്കും ഒരു ട്രപ്പീസോഡൽ ഷേപ്പ് പോലെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, അപ്പം സൈഫൺ അക്വഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും കനാൽ ഓവർ ഡ്രെയിനേജ് തന്നെയാണ്. പക്ഷേ നമ്മുടെ ഡ്രെയിനിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ എന്ന് പറയുന്നത് കനാലിൻ്റെ മുകളിൽ നിൽക്കുന്നു. അതിനെയാണ് നമ്മൾ സൈഫൺ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും അക്വഡക്റ്റിൻ്റെ തന്നെ ഒരു വേരിയേഷനാണ്. അക്വഡക്റ്റിൽ എന്താണ് പറ്റുന്നത്? ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മുടെ കനാലിൻ്റെ താഴെ തന്നെ നിൽക്കുന്നു. പക്ഷേ സൈഫൺ അക്വഡക്റ്റിൽ എന്ത് സംഭവിക്കുന്നു? ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിനേജ് എന്തിൻ്റെ മുകളിൽ പോകുന്നു? കനാലിൻ്റെ മുകളിൽ പോകുന്നു. ബേസിക്കലി ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. പക്ഷേ ആ ഹൈ ഫ്ലഡ് ലെവലിൻ്റെ ആ ഒരു വ്യത്യാസം കാരണമാണ് അക്വഡക്റ്റ് എന്നും സൈഫൺ അക്വഡക്റ്റ് എന്നും പറയുന്നത്. അക്വഡക്റ്റിനകത്ത് വെള്ളം നമ്മുടെ നോർമൽ ഗ്രാവിറ്റി ഫോഴ്സ് വഴി ഒഴുകി പോകുന്നെങ്കിൽ സൈഫൺ അക്വഡക്റ്റിനകത്ത് സൈഫോണിക് ആക്ഷൻ അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ ആ ബെഡ് ഒരു ഇത്തിരി റേസ് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്. ക്വസ്റ്റനിൽ അതും കാണാറുണ്ട്. ഈ ബെഡ് കുറച്ച് റേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ ഇസ് ഹയർ ദാൻ ദാറ്റ് ഓഫ് ദ കനാൽ എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സൈഫൺ അക്വഡക്റ്റ് എന്ന് സെലക്ട് ചെയ്തോണം. അക്വഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? COD എന്നുള്ള കാര്യം മാത്രം മതി. ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ ഇസ് സഫീഷ്യൻ്റ്ലി ബിലോ ദ ബോട്ടം ഓഫ് ദ കനാൽ എന്ന് വായിച്ചു കഴിഞ്ഞാൽ അക്വഡക്റ്റ് എന്ന് സെലക്ട് ചെയ്യും. അപ്പോൾ ഇത് തമ്മിലുള്ള കൺഫ്യൂഷൻ മാറിയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യത്തെ കേസായിരുന്നു പറഞ്ഞത് എന്താണ്? കനാൽ ഓവർ ഡ്രെയിനേജ് അഥവാ COD ആണ് പറഞ്ഞത്. ആ ക്രോസ് ഡ്രെയിനേജ് വർക്കിൽ നമുക്ക് രണ്ടെണ്ണം വരുന്നു. അക്വഡക്റ്റും വരുന്നു, സൈഫൺ അക്വഡക്റ്റും വരുന്നു. അക്വഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കനാൽ ഓവർ ഡ്രെയിനേജ് തന്നെയാണ്. ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ കനാലിൻ്റെ താഴെ
താഴെ കൂടെ തന്നെ പോകുന്നു. അത് നമ്മൾ വെള്ളം ഗ്രാവിറ്റി വഴി പോകുന്നു. അതിനെയാണ് നമ്മൾ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. സൈഫൺ അക്വഡക്റ്റ് എന്ന് പറഞ്ഞാൽ കനാൽ ഓവർ ഡ്രെയിനേജ് തന്നെയാണ്. പക്ഷേ ഡ്രെയിനിൻ്റെ അല്ലെങ്കിൽ ഡ്രെയിനേജ് വാട്ടറിൻ്റെ ഹൈ ഫ്ലഡ് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാലിൻ്റെ മുകളിൽ പോകുന്നു. അതുകൊണ്ട് തന്നെ വെള്ളം സൈഫോണിക് ആക്ഷൻ വഴി ഒഴുകി പോകുന്നു. ആൻഡ് നമ്മുടെ ബെഡ് കുറച്ച് നമ്മൾ റേസ് ചെയ്ത് കൊടുക്കുന്നു എന്നൊക്കെ ഓപ്ഷനിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ഓപ്റ്റ് ചെയ്യണം? സൈഫൺ അക്വഡക്റ്റ് ഓപ്റ്റ് ചെയ്യണം. അപ്പോൾ കനാൽ ഓവർ ഡ്രെയിനേജിൻ്റെ കേസസിലുള്ള രണ്ട് ക്രോസ് ഡ്രെയിനേജ് വർക്ക്സ് ആണ് നമ്മൾ പഠിച്ചത്. അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കി പഠിച്ചിട്ടുണ്ടെങ്കിൽ യു ക്യാൻ ഈസിലി സെലക്ട്. ഇനി ഞാൻ 2 ഇമേജസും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ക്ലിയർ. ടെക്സ്റ്റ് ബുക്കിലെ ഇമേജസ് ആണ്. ലെഫ്റ്റ് സൈഡിൽ അക്വഡക്റ്റ്, റൈറ്റ് സൈഡിൽ സൈഫൺ അക്വഡക്റ്റ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അക്വഡക്റ്റിൽ എന്താണ്? മുകളിൽ കനാലാണ്, താഴെ ഡ്രെയിൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഹൈ ഫ്ലഡ് ലെവൽ കാണിച്ചിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്നുണ്ട്. ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദി ഡ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനാലിൻ്റെ അത്യാവശ്യം താഴെയാണ്. അതാണ് അക്വഡക്റ്റ് എന്ന് പറയുന്നത്. ഇനി ഇതാ ഇവിടെ കണ്ടോ, ബോട്ടം റേസ് ചെയ്ത് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സൈഫൺ അക്വഡക്റ്റിൻ്റെ റൈറ്റ് സൈഡിൽ കണ്ടോ, ഇങ്ങനെ ബോട്ടം റേസ് ചെയ്ത് കൊടുക്കും. അവിടെയും എന്ത് തന്നെയാണ്? കനാലാണ് മുകളിലുള്ളത്, ഡ്രെയിൻ താഴെയാണ്. പക്ഷേ ഹൈ ഫ്ലഡ് ലെവൽ ഓഫ് ദ നമ്മുടെ ഡ്രെയിൻ എവിടെയാണ് നിൽക്കുന്നത് നോക്കുക? കനാലിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അതിന് സൈഫൺ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ശരിക്കും ബോട്ടം, നമ്മൾ അക്വഡക്റ്റിൽ കണ്ടോ ബോട്ടം ഫ്ലാറ്റ് ആയിട്ട് കൊടുത്തിരുന്ന സ്ഥലത്ത് സൈഫൺ അക്വഡക്റ്റിൽ നമ്മൾ എന്താണ് ഒരു ബോട്ടം കൺസ്ട്രക്ട് ചെയ്ത് കുറച്ചൊന്ന് റേസ് ചെയ്ത് കൊടുക്കും. അതിനെയാണ് സൈഫൺ അക്വഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫിഗറിൽ നിന്ന് ഇത് ഫിഗറൊന്നും നന്നായി മനസ്സിലാക്കാൻ നോക്കുക. ഹൈ ഫ്ലഡ് ലെവൽ കണ്ടോ, റൈറ്റ് സൈഡിൽ കനാലിൻ്റെ മുകളിൽ നിൽക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് സൈഫൺ അക്വഡക്റ്റും. ഇനി രണ്ടാമത്തെ കേസ് നോക്കാം. ക്രോസ് ഡ്രെയിനേജ് വർക്ക്സ് ക്യാരിങ് ഡ്രെയിനേജ് ഓവർ ദി കനാൽ. നമ്മൾ COD പഠിച്ചല്ലോ, അതിൻ്റെ റിവേഴ്സ് ആണ് പറയുന്നത്. അതിനകത്ത് വരുന്ന 2 സൂപ്പർ പാസേജും സൈഫൺ. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, സൂപ്പർ പാസേജ് ആൻഡ് സൈഫൺ. ഒന്നുമില്ല, നിങ്ങൾ എല്ലാം കൂടെ പഠിക്കാൻ നിൽക്കേണ്ട. ആദ്യത്തെ ഒരു കേസ് മാത്രം പഠിച്ചു വെക്കുക. അപ്പോൾ ഇൻ ദീസ് വർക്ക് എന്തായിരിക്കും? ആദ്യം കനാൽ ഓവർ ഡ്രെയിൻ ആണെങ്കിൽ ഇവിടെ എന്തായിരിക്കും? ഡ്രെയിൻ ഓവർ കനാൽ ആയിരിക്കും. ഡ്രെയിൻ ഇസ് ടേക്കൺ ഓവർ ദ നാച്ചുറൽ കനാൽ. ദ കനാൽ റൺസ് ബിലോ ദ ഡ്രെയിൻ. ഡ്രെയിൻ ആയിരിക്കും മുകളിൽ, കനാൽ താഴെ ഒഴുകി പോകും. അങ്ങനെയുള്ള കേസിൽ നമ്മൾ എന്ത് പറയും? സൂപ്പർ പാസേജ് എന്ന് പറയും. അതായത് ഇങ്ങനെ ഓർത്ത് വെച്ചാൽ മതി, അക്വഡക്റ്റ് പഠിക്കുക, അതിൻ്റെ റിവേഴ്സ് വന്നാൽ അതെന്താണ്? സൂപ്പർ പാസേജ് ആണ്. ഓക്കെ, സൂപ്പർ പാസേജിൽ ഏതാണ് മുകളിൽ പോകുന്നത്? ഡ്രെയിൻ ആണ് മുകളിൽ പോകുന്നത്, കനാൽ താഴെ പോകും. ഓക്കെ, ഇനി സൈഫൺ അതിനകത്ത് വരുന്ന തന്നെ ഒരു വേരിയേഷനാണ്. ഇത് തന്നെയാണ്, ഏതാണ്? ഡ്രെയിൻ മുകളിൽ പോകും, കനാൽ താഴെ പോകും. പക്ഷേ എന്ത് വരും നമുക്ക് വ്യത്യാസം? നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഫുൾ സപ്ലൈ ലെവൽ ഓഫ് ദ കനാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രെയിനിൻ്റെ മുകളിൽ പോകും. അത്രയും നിങ്ങൾ പഠിക്കാനായിട്ട് ഇപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇത്രയും മാത്രം ഓർത്ത് വെക്കുക. സൂപ്പർ പാസേജ് എന്ന് പറഞ്ഞാൽ അക്വഡക്റ്റിൻ്റെ റിവേഴ്സാണ്. സൈഫൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈഫൺ അക്വഡക്റ്റിൻ്റെ റിവേഴ്സാണ്. ഓക്കെ, അപ്പോൾ ഇത് 4 ഒന്ന് ക്ലബ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾ ആക്ച്വലി ഇത് 2 പഠിച്ചാൽ മതി, അക്വഡക്റ്റും സൈഫൺ അക്വഡക്റ്റും. അപ്പോൾ സൈഫൺ അക്വഡക്റ്റും പഠിക്കുക. അക്വഡക്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പാസേജ് അക്വഡക്റ്റിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്. സൈഫണും സൈഫൺ അക്വഡക്റ്റും ക്ലബ് ചെയ്ത് പഠിക്കുക. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, ഇത് രണ്ടും ഈക്വൽ ലെവലിൽ മീറ്റ് ചെയ്യുവാണെങ്കിൽ ലെവൽ ക്രോസിംഗ് എന്ന് പറയും. അതായത് നമ്മൾ ഡ്രെയിനേജും കനാലും ഒരേ ലെവലിലാണ് പോകുന്നതെങ്കിൽ അതിനെ എന്ത് പറയും? ലെവൽ ക്രോസിംഗ് എന്ന് പറയും. ഇനി അടുത്ത ഡാമുകളാണ്. ഡാമുകൾ നമുക്ക് ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ ഫംഗ്ഷൻ ആണ്. ഫംഗ്ഷൻ അനുസരിച്ച് നമുക്ക് ആദ്യം സ്റ്റോറേജ് ഓർ കൺസർവേഷൻ ഡാം ഉണ്ട്, അതായത് വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുക. ദെൻ രണ്ടാമത്തെ ഡൈവേർഷൻ ഡാം, അതായത് നമ്മൾ വെള്ളത്തിൻ്റെ ലെവൽ റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറോ ബാരേജോ ഒക്കെ കെട്ടിക്കൊടുക്കുന്ന ഡാമിനെയാണ് ഡൈവേർഷൻ ഡാം എന്ന് പറയുന്നത്. ദെൻ ഡിറ്റൻഷൻ ഡാം അല്ലെങ്കിൽ ഫ്ലഡ് കൺട്രോൾ ഡാം ഉണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്ലഡിൻ്റെ സമയത്ത് ടെമ്പററിലി വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഡാമിനെയാണ് ഡിറ്റൻഷൻ ഡാം അല്ലെങ്കിൽ ഫ്ലഡ് കൺട്രോൾ ഡാം എന്ന് പറയുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ ഇസ് ഡെബ്രസ് ഡാം. ഡെബ്രസ് ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ നമ്മുടെ സെഡിമെൻറ്റ്സ് ഒക്കെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രിബ്യൂട്ടറീസ് ഉണ്ടല്ലോ, നമ്മുടെ റിവറിൻ്റെ ട്രിബ്യൂട്ടറീസിന് ചുറ്റും സെഡിമെൻ്റ് അല്ലെങ്കിൽ സിൽറ്റ് കൺട്രോൾ എന്നൊക്കെ ഉള്ള ഉദ്ദേശത്തോടു കൂടി നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന ഡാമാണ് ഡെബ്രസ് ഡാം. അത് ഡെബ്രസ് ഡാം മാത്രം ഒന്ന് ഓർത്ത് വെക്കുക. എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു? എക്രോസ് ട്രിബ്യൂട്ടറീസ് ടു ട്രാപ്പ് സെഡിമെൻറ്റ്സ് അല്ലെങ്കിൽ സിൽറ്റ് കൺട്രോളിന് വേണ്ടിയിട്ട് നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുന്ന ഡാമാണ് ഡെബ്രസ് ഡാം. അതുപോലെ തന്നെ ഡിറ്റൻഷൻ ഡാം, ഫ്ലഡ് കൺട്രോൾ കണ്ടാൽ അറിയാൻ പറ്റും, ഡിറ്റൻഷൻ ഡാമും കൂടി ഓർത്ത് വെക്കുക. ഇനി രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ ബേസ്ഡ് ഓൺ ഹൈഡ്രോളിക് ഡിസൈൻ വെച്ചിട്ട് ഓവർഫ്ലോ ഡാമും ഉണ്ട്, നോൺ ഓവർഫ്ലോ ഡാമും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് വരുന്ന എക്സാമ്പിൾസ് ഒന്ന് ഓർത്ത് വെക്കുക. ഓവർഫ്ലോ ഡാമിനകത്ത് വരുന്നതാണ് കോൺക്രീറ്റ് മേസണറി ഡാംസ് ഒക്കെ വരും. ഓക്കെ, അതാണ് ഓവർഫ്ലോ ഡാമുകളിൽ വരുന്നത്. നോൺ ഓവർഫ്ലോ ഡാമിനകത്ത് വരുന്ന എർത്ത് ഡാമും റോക്ക് ഫിൽ ഡാംസും ആണ് വരുന്നത്. ഈ എക്സാമ്പിൾസ് നിർബന്ധമായും പഠിക്കുക. ദെൻ ബേസ്ഡ് ഓൺ മെറ്റീരിയൽ അനുസരിച്ച് കോൺക്രീറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റോക്ക് ഫിൽ ആണോ, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. മെറ്റീരിയൽ വെച്ച് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഓക്കെ, അപ്പോൾ ബേസ്ഡ് ഓൺ ഹൈഡ്രോളിക് ഡിസൈനകത്ത് എക്സാമ്പിൾസ് വരുന്നു. ഓവർഫ്ലോ ഡാമിനകത്ത് ഏതൊക്കെ വരുന്നു, നോൺ ഓവർഫ്ലോ ഡാമിനകത്ത് ഏതൊക്കെ വരുന്നു എന്നുള്ളത് നിർബന്ധമായും പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഡാംസിൻ്റെ ക്ലാസിഫിക്കേഷനാണ് ബേസ്ഡ് ഓൺ ഓരോ ക്രൈറ്റീരിയ വെച്ചിട്ടുള്ള ഇതാണ് പറയുന്നത്. അതിനകത്ത് ഈ ഹൈഡ്രോളിക് ഡിസൈൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ തൊട്ട് മുന്നത്തെ സ്ലൈഡിൽ നമ്മൾ പറയുന്നത് ഡിറ്റൻഷൻ അല്ലെങ്കിൽ ഫ്ലഡ് കൺട്രോൾ ഡാം. ആ ഡിറ്റൻഷൻ ഡാം എന്നുള്ളത് ഡിറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഓർത്താൽ മതി, ഫ്ലഡ് വാട്ടർ ഡിറ്റെയിൻ ചെയ്യുക. പിന്നെ ഡെബ്രിസ് ഡാമും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ബേസ്ഡ് ഓൺ റിജിഡിറ്റി അനുസരിച്ച് നമുക്ക് റിജിഡ് ഡാമും ഉണ്ട്, നോൺ റിജിഡ് ഡാമും ഉണ്ട്. റിജിഡ് ഡാം പേരിൽ തന്നെ ഉണ്ട്. റിജിഡ് മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ടാക്കുന്ന ഡാമാണ് റിജിഡ് ഡാം. അതായത് നമ്മുടെ സോളിഡ് മേസണറി, കോൺക്രീറ്റ്, സ്റ്റീല് അതൊക്കെ വെച്ചിട്ടുള്ള അങ്ങനെയുള്ള റിജിഡ് മെറ്റീരിയൽസ് വെച്ചിട്ടുണ്ടാക്കുന്ന ഡാമിനെയാണ് നമ്മൾ റിജിഡ് ഡാംസ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ നോൺ റിജിഡ് ഡാംസ് ആണ്. അതായത് നമ്മുടെ എർത്ത് ഡാം വരും, റോക്ക് ഫിൽ ഡാം വരും, അതൊക്കെയാണ് നോൺ റിജിഡ് ഡാം. ഇതിനകത്തൊരു എക്സാമ്പിൾ കൂടിയുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടെയിലിംഗ് ഡാംസ് എന്ന് പറയും. ടെയിലിങ്സ് ഡാം എന്താണെന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഓവർസിയർ എക്സാമിന് തന്നെ ചോദിച്ചിട്ടുള്ളതാണ് ടെയിലിങ്സ് ഡാം എന്താണെന്ന്. അതായത് മൈനിൽ നിന്നുള്ള വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഡാമിനെയാണ് ടെയിലിങ്സ് ഡാം എന്ന് പറയുന്നത്. അത് ഇമ്പോർട്ടൻ്റ് ആണ്, മാർക്ക് ചെയ്ത് വെച്ച് പഠിച്ചോളൂ. ടെയിലിങ്സ് ഡാം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ഫ്രം മൈൻസിൽ നിന്നുള്ള വേസ്റ്റ് വെച്ചിട്ട് ഉണ്ടാക്കുന്ന ഡാമാണ് ടെയിലിങ്സ് ഡാം. അപ്പോൾ അത് നോൺ റിജിഡ് ഡാമാണ്. ഇനിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നോൺ റിജിഡ് ഡാമിൻ്റെയും റിജിഡ് ഡാമിൻ്റെയും തിയറട്ടിക്കൽ പ്രൊഫൈലിൻ്റെ ഷേപ്പ് ചോദിക്കാറുണ്ട്. ഇപ്പോൾ നോൺ റിജിഡ് ഡാം ആണെങ്കിൽ അതിൻ്റെ തിയറട്ടിക്കൽ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ട്രപ്പീസോയിഡലാണ്. ട്രപ്പീസോയിഡൽ ഇൻ ഷേപ്പാണ് നോൺ റിജിഡ് ഡാമിൻ്റെ തിയറട്ടിക്കൽ പ്രൊഫൈൽ. ഇനി തിയറട്ടിക്കൽ പ്രൊഫൈൽ ഓഫ് റിജിഡ് ഡാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ റിജിഡ് ഡാമാണ്. റിജിഡ് ഡാമിൻ്റെ തിയറട്ടിക്കൽ പ്രൊഫൈൽ എന്ന് പറയുന്നത് ഇപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. തിയറട്ടിക്കൽ പ്രൊഫൈൽ ഓഫ് റിജിഡ് ഡാം എന്ന് പറയുന്നത് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ ആണ്. നോൺ റിജിഡ് ഡാം ആണ് ട്രപ്പീസോയിഡൽ. അപ്പോൾ അതൊന്ന് ഓർത്ത് നോക്കുക, അത് ചോദിക്കാറുള്ളതാണ്. തിയറട്ടിക്കൽ പ്രൊഫൈൽ ഓഫ് നോൺ റിജിഡ് ഡാം ട്രപ്പീസോയിഡൽ ഇൻ ഷേപ്പും തിയറട്ടിക്കൽ പ്രൊഫൈൽ ഓഫ് റിജിഡ് ഡാം റൈറ്റ് ആംഗിൾ ട്രയാങ്കിളുമാണ്. അപ്പോൾ ഇതിനകത്ത് നോൺ റിജിഡ് ഡാമിനകത്ത് വരുന്നതാണ് ടെയിലിംഗ് ഡാം. ടെയിലിങ്സ് ഡാം എന്താണെന്നുള്ളതും ഓർത്ത് നോക്കുക. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ടൈപ്സ് ഓഫ് ഡാം. ഇനി റിസർവോയേഴ്സ് നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കഷൻ നാളെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ അതിനകത്ത് ടൈപ്സ് ഓഫ് റിസർവോയറും കൂടെ പറയുന്നുണ്ട്. ഇതിനകത്ത് നമുക്കിപ്പോൾ ഇറിഗേഷനകത്ത് ഏകദേശം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്സും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, ഇനി എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ 2-3 സബ്ജക്ട്സ് ക്ലബ് ചെയ്ത വീഡിയോയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കഷനും നമ്മുടെ ചാനലിൽ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ ഇതിനോടൊപ്പം തന്നെ എബവ് ഓൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. പഠിക്കാതെ ഒന്നും പറ്റത്തില്ല. ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാൻ നിർബന്ധമായിട്ടും OMR ഷീറ്റ് ഉണ്ടെങ്കിൽ OMR ഷീറ്റിൽ ചെയ്യുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ OMR ഷീറ്റ് പ്രിൻ്റ് എടുക്കാനൊന്നും നടക്കണ്ട. നിങ്ങൾ നോട്ട്ബുക്കിൽ തന്നെ മാർക്ക് എഴുതി വെക്കുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. പഠിക്കുക നന്നായിട്ട്.